വീണ്ടും മെട്രോബോസിലേക്ക് സ്വാഗതം. പൃഥ്വിരാജ് ചിത്രം കടുവയുടെ സെറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നടപടി അപലപനീയമെന്നാരോപിച്ച് DYFI. വഴിതടഞ്ഞ സിനിമാ ചിത്രീകരണം നടത്തിയെന്നാരോപിച്ചാണ് കടുവ ചിത്രത്തിന്റെ സെറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നടത്തിയ ദേശീയപാത ഉപരോധ സമരത്തിനെതിരെ പ്രതികരിച്ച ചലച്ചിത്ര താരം ജോജുവിനെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത് എന്നതാണ് ശ്രദ്ധേയം. അങ്ങാടിയിൽ തോറ്റതിനെ അമ്മയോടെന്ന് പറയും പോലെ കിട്ടിയ അവസരം പ്രതിഷേധം അറിയിക്കാൻ ഉപയോഗിച്ചതാണെന്ന് വേണം കരുതാൻ. ഞായറാഴ്ച വൈകിട്ട് 4 മണിയോടെ TB റോഡിൽ കുന്നുംഭാഗം ഗവൺമെന്റ് സ്കൂളിന് സമീപമായിരുന്നു സംഭവം. റോഡിൽ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കി ചിത്രീകരണം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം കമ്മിറ്റി മാർച്ച് നടത്തിയത്. അതിനെ തുടർന്ന് അരമണിക്കൂറോളം സിനിമയുടെ ചിത്രീകരണം തടസ്സപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് ചിറക്കടവ് മണ്ഡലം പ്രസിഡന്റ് അനന്തകൃഷ്ണൻ, കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എബിൻ പയസ്, മുൻ ജില്ലാ സെക്രട്ടറി സനോജ് പനിക്കൽ, നിയോജക മണ്ഡലം ബ്ലോക്ക് സെക്രട്ടറി മിഥുൻ പാലയ്ക്കൻ, മണ്ഡലം സെക്രട്ടറിമാരായ KK ഷിഹാബുദ്ദീൻ, അരവിന്ദ്, ഉണ്ണി വടക്കൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം നടത്തിയത്. K സുധാകരന്റെ വരവോടുകൂടി അസഹിഷ്ണുതയുടെ കേന്ദ്രമായി കോൺഗ്രസ് മാറി. ഭയരഹിതമായ ചിത്രീകരണം പൂർത്തിയാക്കാൻ ചലച്ചിത്ര പ്രവർത്തകർക്ക് സർക്കാർ സുരക്ഷ ഉറപ്പാക്കണമെന്നും DYFI ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു. അതേസമയം DYFIയുടെ പ്രസ്താവനയെ പരിഹസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സംരക്ഷണം നൽകാനല്ലേ പോലീസ്, ആഭ്യന്തരം ദുരന്തമാണെന്ന് DYFIയും സമ്മതിച്ചോ എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. ചിരിപ്പിക്കല്ലേ DYFIക്കാരെ, സ്വന്തം ആഭ്യന്തര വകുപ്പിൽ വിശ്വാസമില്ലേ, നിങ്ങൾ എന്ത് കോമഡിയാണ് ബായ് എന്നാണ് മറ്റൊരു കമന്റ്. വാർത്തകൾ വിശകലനങ്ങൾ പ്രത്യേക പരിപാടിയിൽ എന്നിവയ്ക്കായി മെട്രോ പോസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.